ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്ലുവാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവല്ലാമലയിൽ. ലക്ഷ്മി ജ്വൽ പാലസ്, തിരുവല്ലാമല, പഴയന്നൂർ, അഞ്ചേലക്കര. കേരള ദളിത് ഫെഡറേഷൻ ഡെമോക്രാറ്റിക് തൃശൂർ പ്രവർത്തക സംഗമം സംഘടിപ്പിച്ചു. കേരള ദളിത് ഫെഡറേഷൻ ഡെമോക്രാറ്റിക് തൃശൂർ പ്രവർത്തന സംഗമത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി എം മനീഷ് നിർവഹിച്ചു. കേരളത്തിലെ നമ്മൾ വോട്ട് ചെയ്ത് കേരളത്തിൽ നിന്നും 20 MPമാരെ കേന്ദ്രത്തിലേക്ക് അയക്കുന്ന പ്രക്രിയയ്ക്ക് ദിവസങ്ങൾ മണിക്കൂറുകൾ മാത്രം മാറ്റി. ആ സാഹചര്യത്തിലാണ് KDF ഈ ചേലക്കര യോഗം വിളിച്ചത്. സ്വാഭാവികമായും എന്നെ ഉൾപ്പെടുത്തി ക്ഷണിച്ചപ്പോൾ വലിയ സന്തോഷം തോന്നി. നല്ല ഞങ്ങളെല്ലാം ഇഷ്ടപ്പെടുന്ന, ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്ന, ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഈ സംഘടനയും ഈ സംവിധാനവും അത് നേതൃത്വം കൊടുക്കുന്ന രജനീഷും അതുമായി ബന്ധപ്പെട്ട് ചേലക്കരയിൽ യോഗം പറഞ്ഞപ്പോൾ ഞാൻ മണ്ഡലം പ്രസിഡന്റും ശ്രീ സി ഉണ്ണികൃഷ്ണൻ കേശവനും ഉൾപ്പെടെയുള്ള ചേലക്കര ബസ് സ്റ്റാൻഡിന് മുൻവശത്തെ നിറപ്പറ ഹോട്ടലിന് മുകളിൽ കരുണ ആർക്കേഡിൽ വെച്ച് നടന്ന പരിപാടിയിൽ KDFCD സംസ്ഥാന സെക്രട്ടറി KP സുഗു അധ്യക്ഷനായി. പരിപാടിയിൽ പ്രവർത്തകരായ TP ഭാസ്കരൻ, PT ജനാർദ്ദനൻ എന്നിവരുടെ നിര്യാണത്തിൽ അനുശോചനമർപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് EM വേലായുധൻ, KDFCD സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എ രതീഷ്, രജനി, KDFCD സംസ്ഥാന സെക്രട്ടറി എം കണ്ണപ്പൻ, തലപ്പിള്ളി താലൂക്ക് ഹയർ പർച്ചേസ് വൈസ് പ്രസിഡന്റ് സൈനുദ്ദീൻ, സംസ്ഥാന കൺവീനർ ഷൈജു കരിഞ്ചാപ്പടി, സംസ്ഥാന സെക്രട്ടറി ബിജി സുരേഷ്, ജില്ലാ പ്രസിഡന്റ് കെ ജാനു, ജില്ലാ സെക്രട്ടറി കുമാരൻ, ഒല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഷാജി, ഗീത എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഒരു ഘടകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സംഘടന കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും മണ്ഡലങ്ങളുടെ നിലപാട് നമ്മൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ രാജ്യത്ത് ജനാധിപത്യ സംവിധാനം നിലനിർത്തുന്നതിനുള്ള ഭരണം അധികാരത്തിൽ വരുന്നതിന് വേണ്ടി നാം എല്ലാം നിലകൊള്ളണം എന്നുള്ള വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന് നേരിടാൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ഇത്തരത്തിലും പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. CCV ന്യൂസ്, ചേലക്കര.